ആനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ की जय, गुरुराज की जय, निताय गौर प्रेमानंदे. हरे हरे कृष्ण. मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते. ग्रंथराय श्रीमद् भागवतम की जय. श्रीमद् भागवतम षष्ठ स्कंदम एकादश अध्यायम श्लोकम 16. ഹരേ കൃഷ്ണ. മതജി സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം ഋജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത് വൃത്രാസുരൻ ദേവന്മാരോട് പറയുന്നത് അല്ലെ, നിങ്ങൾ ശരിയായ പ്രവൃത്തിയല്ല ചെയ്യുന്നത് അല്ലെ, തോറ്റോടുന്ന ഭീരുക്കളായിട്ട് ഓടുന്ന അല്ലെ, ഭയപ്പെട്ട് ഓടുന്ന അസുരന്മാരെ പുറകിൽ നിന്ന് പോയിട്ട് വധിക്കുക. ഇതത്ര വലിയ വീരശൂരമായിട്ടുള്ള പ്രവൃത്തിയൊന്നുമല്ല. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്താ വേണ്ടത്? എന്റെ മുന്നിൽ ഒരിക്കൽ വന്നു നിന്ന് നോക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വൃത്രാസുരൻ സിംഹത്തെ പോലെ ഗർജിക്കുകയുണ്ടായി അല്ലെ. ആ ഉഗ്ര ശബ്ദം കേട്ടിട്ട് എല്ലാവരും ബോധരഹിതരായി എന്ന് പറഞ്ഞു, ഇന്ദ്രനൊഴികെ മറ്റുള്ളവരൊക്കെ. ഇന്ദ്രൻ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് ഇന്ദ്രൻ ഒരു ഗദ എടുത്തിട്ട് വൃത്രാസുരന്റെ നേരേക്ക് എറിയുകയുണ്ടായി അല്ലെ. ഇത് സാധാരണ രീതിയിൽ അത്രയും എന്താണ് മഹാഗത എന്നാണ് പറയുന്നത്. അത്രയും ശക്തമായിട്ടുള്ള ഒരു ഗത എടുത്തത് അല്ലെ. സാധാരണ അസുരനാണെങ്കിൽ തീർച്ചയായിട്ടും വീഴേണ്ടത്. അതിന് പകരം വൃത്രാസുരൻ എന്താ ചെയ്തത്? ആ ഗത തന്റെ കൈകൊണ്ട് പിടിച്ചിട്ട് അതുകൊണ്ട് ഐരാവതത്തിന്റെ മസ്തകത്തിൽ ഒരു അടി കൊടുത്തു അല്ലെ. ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതത്തിന്റെ ആനയുടെ തലയിൽ ഒരു അടി കൊടുക്കുകയുണ്ടായി അല്ലെ. അതോടുകൂടി ഐരാവതവും ഇന്ദ്രനൊക്കെ താഴേക്ക് പതിക്കുകയുണ്ടായി അല്ലെ. ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നോക്കിയിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. 16-ാമത്തെ ശ്ലോകം നോക്കുക. 15-ാമത്തേതില് വൃത്രാസുരൻ ഓരോരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുന്നു അല്ലെ. നീ ആധ്യാത്മിക ഗുരുവിനെ വധിച്ചവനാണ് അല്ലെ, നീ ഒരു ബ്രാഹ്മണനെ വധിച്ചവനാണ്, അതുപോലെ തന്നെ എൻ്റെ സഹോദരനെ വധിച്ചവനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ വധിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. സ്വർഗീയ ഗ്രഹങ്ങൾ ജീവിക്കുന്നത് സുരക്ഷ കാമിച്ചിട്ടു മാത്രം നീ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനും പാപരഹിതനും യോഗ്യനായ ബ്രാഹ്മണനും നിന്റെ മുഖ്യപുരോഹിതനുമായിരുന്ന എന്റെ ജ്യേഷ്ഠ സഹോദരനെ വധിച്ചു. നിന്റെ ആധ്യാത്മിക ഗുരുവായിരുന്നു അവൻ. നിന്റെ യജ്ഞത്തിന്റെ നിർവഹണത്തിന് നീ അവനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഒരു കശാപ്പുകാരന് മൃഗത്തെ കൊല്ലുന്ന ലാഘവത്തിൽ നീ അവന്റെ ശിരസുകൾ നിഷ്കരണം ഛേദിച്ചു. പതിനാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാകീർത്തിഭി ഉദ്ദിഡം ത്വാം സ്വകർമ്മണാ പുരുഷാദേശഗർഹ്യം വൃച്ഛേണ മച്ചൂല വിഭിന്നദേഹ മസ്പൃഷ്ടവഗ്നീം സമതന്തി കൃതാഃ. ശ്രീഹൃദയാകീർത്തിഭി രുഞ്ചിതം ത്വാം സ്വകർമ്മണാ പുരുഷാദേശഗർഹ്യം കൃച്ഛേണ മച്ചൂല വിഭിന്നദേഹ മസ്പൃഷ്ടവഗ്നീം സമതന്തി കൃതാഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീഹ്രീദയാ കീർത്തിവിരുഞ്ചിതം ത്വാം സ്വകർമ്മണാ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛേണമച്ഛൂല വിഭിന്നദേഹാ അസ്പൃഷ്ടവഗ്നീം സമദന്തി ഘൃതഃ. ശ്രീഹ്രീദയാ കീർത്തിവിരുഞ്ചിതം ത്വാം സ്വകർമ്മണാ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛേണമച്ഛൂല വിഭിന്നദേഹാ അസ്പൃഷ്ടവഗ്നീം സമദന്തി ഘൃതഃ. ഹരേ കൃഷ്ണ. ഒരു രണ്ടായിട്ട് ചൊല്ലിക്കൊള്ളു. അംബിക കേശവിദേവസ്മത് ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിഭിരുജ്ജിതം ത്വാം സ്വകർമ്മണാ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛ്രേണമച്ഛൂല വിഭിന്നദേഹമസ്പൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ്മതജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിവിരുചിതം ത്വാം സ്വകർമ്മണ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛ്രേണമച്ഛുല വിഭിന്നദേഹം അപൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിവിരുജ്ജിതം ത്വാം സ്വകർമ്മണാ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛ്രേണമച്ഛൂല വിഭിന്നദേഹാമസ്പൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രാഹ. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിവിരുഞ്ചിതം ത്വാ സ്വകർമ്മണാ പുരുഷാദശ്ചൈവ ഗർഹ്യം കൃച്ഛ്രേണമപ്പൂല വിഭിന്നദേഹാമസ്പൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയ കീർത്തി വിരുഞ്ചിതം ത്വാ സ്വകർമ്മണ പുരുഷാദശ്ച ഗർഹ്യം കൃച്ഛ്രേണമചുല വിഭിന്നദേഹ അസ്പൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിവിരുജ്ജിതം ത്വാം സ്വകർമ്മണ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛ്രേണമച്ഛൂല വിഭിന്നദേഹാമസ്പൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു സി കെ മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിഭി ഉഞ്ചിതം ത്വാ സ്വകർമ്മ പുരുഷാദേശ ഗർഹ്യം കൃച്ഛേണമച്ഛൂല വിഭിന്നദേഹാമസ്പൃഷ്ടവഗ്നിം സമദന്തി ഗൃദ്രാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹൃദയാ കീർത്തിവിരുഞ്ചിതം ത്വാം സ്വകർമ്മണാ പുരുഷാദൈശ്ച ഗർഹ്യം കൃച്ഛ്രേണമച്ഛൂല വിഭിന്നദേഹം അസ്പൃഷ്ടവഹ്നിം സമദന്തി ഗൃദ്രാഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീഹൃദയാ കീർത്തിരുഞ്ചിതം ത്വം സ്വകർമ്മണ പുരുഷാദൈശ്ചഗർഹ്യം വിശ്വേണമച്ചൂല വിഭിന്ന ദേഹ അസ്പഷ്ടവഗ്നി സമദന്തി ഗൃദ്ര. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्णा वत्सलाम माता जी बिल्कुल माता। हरे कृष्णा प्रभु जी। हरे ओम कृष्णा नमो भगवते वासुदेवाय। श्रीहृदया कीर्तिभिरुञ्जितं त्वां स्वकर्मणा पुरुषादैश्चगर्ह्यं कृत्रेण तमच्छूलविभिन्नदेहामस्पृष्टवह्निं समदन्ति गृध्राः। हरे कृष्णा प्रभु जी। हरे कृष्णा सावित्री श्री देवदास माता जी बिल्कुल माता जी। हरे कृष्णा हरे कृष्ण प्रभुजी प्रणाम प्रभुजी। हरे ओम नमो भगवते वासुदेवाय। श्रीहृदया कीर्तिभिरुञ्जितं त्वां स्वकर्मणा पुरुषादैश्चगर्ह्यं कृष्णेणमस्थूलविभिन्नदेहम् अस्पृष्टवह्निं समदन्ति गृध्राः। हरे कृष्ण प्रभुजी। हरे कृष्णा रमणी माता जी बिल्कुल माता जी। हरे कृष्णा हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्रीहृदया कीर्तिभिरुज्जितं त्वां स्वकर्मणा पुरुषादैश्चगर्ह्यं कृच्छ्रेण मच्छुल्ल विभिन्नदेहमस्पृष्टवह्निं समदन्ति गृध्राः। हरे कृष्णा प्रभु जी। हरे कृष्णा शारदा शुभ देवदास माता जी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। श्रीदया कीर्तिभिरुज्जितं त्वां स्वकर्मणा पुरुषदैश्चगर्ह्यं कृच्छ्रेणमशूलविभिन्नदेहम् अस्पृष्टवह्नि समदन्ति गृध्राः। हरे कृष्ण। हरे कृष्णा तंगमणि माता जी बिल्कुल माता जी। हरे हरे कृष्णा कृष्ण प्रभु जी। हरे ओ नमो भगवते वासुदेवाय। श्रीहृदया कीर्तिभिरुज्जितं स्वकर्मणा पुरुषादैश्चक्यं कृष्णेन मच्छूलविभिन्नदेहमस्पृष्टवह्निं सदन्ति गृध्राः। हरे कृष्णा। हरे कृष्णा स्वर्ण प्रभा माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा ओम नमो भगवते वासुदेवाय। श्रीहृदया विंचितं त्वां स्वकर्मणा पुरुषादैश्चगर्ह्यं कृच्छ्रेण मत्शूलविभिन्नदेहम् अस्पृष्टवग्निं समदन्ति गृध्राः। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ഓക്കെ മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാൻ നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ഇന്ദ്ര നീ ലജ്ജയും കരുണയും മഹിമയും സൗഭാഗ്യവും ഇല്ലാത്തവനാണ്. സ്വന്തം ഫലകാംക്ഷ കർമ്മങ്ങളുടെ പ്രതികർമ്മത്താൽ ഈ സദ്ഗുണങ്ങളാൽ നശിപ്പിക്കപ്പെട്ട നീ നരഭോജികളാൽ അഥവാ രാക്ഷസന്മാരാൽ പോലും ശിക്ഷിക്കപ്പെടും. ഞാനിപ്പോൾ എന്റെ ശൂലം കൊണ്ട് നിന്റെ ശരീരം പിളർക്കും. മരണാനന്തരം അഗ്നി പോലും നിന്റെ ശരീരം സ്പർശിക്കുകയില്ല. കഴുകന്മാർ മാത്രം നിന്റെ ശരീരം ഭക്ഷിക്കും. 17ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. അന്യേനുയേതേഹ നശംസമജ്ഞാ യദുത്യദാസ്ത്രാ പ്രഹരന്തി മഹ്യം തൈർഭൂതനാദാൻ സഗണാൻ നിഷാദാം ത്രിശൂലനിർഭിന്നകളൈർയജാമി. അന്യേനുയേതേഹ നശംസമജ്ഞാ യദുത്യദാസ്ത്രാ പ്രഹരന്തി മഹ്യം ദൈർഭൂതനാദാൻ സഗണാൻ നിഷാദാം ത്രിശൂലനിർഭിന്നകളൈർയജാമി. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം. വസന്ത മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ചൊല്ലിക്കോ. ओम नमो भगवते वासुदेवाय। अन्येन येतेह नृशंसमज्ञा यदुध्यतास्ता प्रहरन्ति मह्यं
തൈർഭൂതനാഥാൻ സഗണാൻ നിശാത ത്രിശൂലനിർഭിന്നകളൈർയജാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുമിത്ര ശാന്തി പ്രതിദാസ് മാതാജി. हरे कृष्ण प्रभु जी प्रणाम प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अन्येनु ये द्वेहदृशं स्वदं सुधं यज्ञं यद्रुद्रदास्तत्र प्रहरन्ति मह्यं ते भूतनाथन् सगणानिशाग त्रिशूलनिर्भिन्नगलये यजामि। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേനു യേതേക നൃശം സമജ്ഞാ യദുദ്യതാസ്ത്രാ പ്രഹരന്തി മഹ്യം തൈർഭൂതനാഥാൻ സഗണാൻ നിശാത ത്രിശൂല നിർഭിന്നകളൈർയജാമി. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അനേനു യേത്തേഹ വിഷം സമജ്ജ യദൂത്തിദാസ്ത്ര പ്രഹരന്തി മഹ്യം തൈർഭൂതനാഥൻ സഗണാനിഷാദ ത്രിശൂല നിർഭിന്നകളറിയജാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രത്നശിശിധരൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യേനു യേതേഹ നൃശം സമജ്ഞാ യദുദ്രതാസ്ത്ര പ്രഹരന്തി മഹ്യം ത്രൈഭൂതനാഥാൻ സഗണാൻ നിശാദ ത്രിശൂല നിർഭിന്നകളെ യജാമി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. ഇതിന്റെ വിവർത്തനം നോക്കാം. നീ സ്വാഭാവികമായും ക്രൂരനാണ്. എൻ്റെ കരുത്ത് അറിയില്ലാത്ത മറ്റു ദേവന്മാർ നിന്നെ അനുഗമിച്ച് ഉയർത്തിയ ഖഡ്ഗങ്ങളാൽ എന്നെ ആക്രമിക്കുന്ന വർഷം ഞാൻ എൻ്റെ ഈ മൂർച്ചയേറിയ ശൂലം കൊണ്ട് അവരുടെ ശിരസ്സുകൾ ഛേദിക്കും. ആ ശിരസ്സുകൾ കൊണ്ട് ഞാൻ ഭൈരവനും ഭൂതങ്ങളുടെ മറ്റു നേതാക്കൾക്കും അവരുടെ ഗണങ്ങൾക്കും ഒരു യജ്ഞം നടത്തും. 18ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ ഹരേ മേ കുലിശേന വീര. അദോ ഹരേ മേ കുലിശേന വീര. ഹർത്താ പ്രമത്തേവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിദായ മനസ്സിനാം പാദരച പ്രപൽസ്യേ. അദോ ഹരേ മേ കുലിശേന വീര. ഹർത്താ പ്രമത്തൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിദായ മനസ്സിനാം പാദരച പ്രപൽസ്യേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ പറഞ്ഞു. അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ ഹരേ മേ കുലിശേന വീര. ഹർത്താ പ്രമദ്യൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രബൽസ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അദോ ഹരേ മേ കുലിശേന വീര. ഹർത്താ പ്രമഥ്യൈവ ശിരോ യദീഹ തത്രാ നൃണോദ്ഭൂതബലിം വിദായ മനസ്വിനാം പാദരജ പ്രപദ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ ഹരേ മേ കുലിശേന വീര. ഹർത്താ പ്രമഥൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിദായ മനസ്വിനാം പാദരജ പ്രപൽസ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമായസ് മേനോൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അദോ ഹരേ മേ കുലിശേന വീര. ഹർത്താ പ്രമഥ്യൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപദ്യേ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ശോഭ വിജയ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോഹ വീര ഭട്ടപ്രമഥൈവ ശിരോയദീഹ തത്രാണമൂദബലിം വിദായ മനസ്വിനാം പാദരജപ്രഭസ്യേ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഹരേ മേ പുരുഷേന വീര ഹർത്താ പ്രമത്തൈവ ശിരോ യദീഹ തത്രാനൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപൽസ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഡോക്ടർ ശ്രീരഞ്ജിനി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥ്യൈവ ശിരോ യദീഹ തത്രാനിർണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജഃ പ്രപദ്സ്യേ. വന്ദസ്സതി ഹരി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥൈവ ശിരോ യദീഹ തത്രാനൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രബൽസ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയേശ്വരി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമദൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപത്സ്യേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കനോ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥ്യൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപത്സ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥ്യൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപൽസ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. യദുയാചാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപൽസ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. സുജയജി മാതാജി ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോ ഹരേ മേ കുലിശേന വീര ഹർത്താ പ്രമഥൈവ ശിരോ യദീഹ തത്രാ നൃണോ ഭൂതബലിം വിധായ മനസ്വിനാം പാദരജ പ്രപത്സ്യേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്ക് ഇതിന്റെ കീർത്തനമാകാം. പക്ഷെ ഈ യുദ്ധത്തിൽ നീ നിന്റെ വജ്രായുധം കൊണ്ട് എന്റെ ശിരസ് ഛേദിക്കുകയും എന്റെ സൈനികരെ വധിക്കുകയും ചെയ്യുന്ന പക്ഷം എന്റെ ശരീരം മറ്റു ജീവസത്തുക്കൾക്ക് നൽകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കുറുക്കന്മാരെയും കഴുകന്മാരെയും പോലുള്ള ജീവികൾക്ക് നൽകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്രകാരം എന്റെ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ മോചിതനാവുകയും എനിക്ക് നാരദ മഹർഷിയെ പോലുള്ള മഹാഭക്തന്മാരുടെ പാദകമലങ്ങളിലെ ധൂളി സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായിത്തീരുകയും ചെയ്യും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ശ്രീ നരോത്തമദാസ് ഠാക്കൂർ ഇങ്ങനെ പാടുന്നു.
ഏച്ചൈ ഗോസാനിയാര മുയിതാരദാസ തൻസഭാര പദരേണു മോര പഞ്ചഗ്രസ. ഞാൻ 6 ഗോസ്വാമിമാരുടെ ഭൃത്യനാണ്. അവരുടെ പാദകമലങ്ങളുടെ ധൂളി എന്റെ 5 തരം ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നു. ഒരു വൈഷ്ണവൻ എപ്പോഴും അവന്റെ മുൻ ആചാര്യന്മാരുടെയും വൈഷ്ണവരുടെയും പാദധൂളി കാംക്ഷിക്കുന്നു. വൃത്രാസുരനും ഇന്ദ്രനുമായുള്ള യുദ്ധത്തിൽ താൻ വധിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ വിഷ്ണു ഭഗവാന്റെ നിശ്ചയമായിരുന്നു അത്. മരണാനന്തരം ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ടവനാണ് താനെന്ന് നിശ്ചയമുണ്ടായിരുന്നതിനാൽ അവൻ മരിക്കാൻ തയ്യാറെടുത്തിരുന്നു. ഒരു വൈഷ്ണവന്റെ കൃപയാൽ മാത്രം നേടാൻ കഴിയുന്ന മഹത്തായൊരു വിധിയാണിത്. ചാടിയ വൈഷ്ണവ സേവ നിസ്താര പായേച്ചേക്കേവ. ഒരു വൈഷ്ണവനാൽ അനുഗ്രഹിക്കപ്പെടാതെ ആരും ഒരിക്കലും ഭഗവാനിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല. അതിനാൽ ഈ ശ്ലോകത്തിൽ നാം മനസ്സിനാം പാദരജ പ്രബൽസ്യേ, ഞാൻ മഹാഭക്തന്മാരുടെ പാദകമലങ്ങളുടെ ധൂളി സ്വീകരിക്കും എന്ന വാക്കുകൾ കാണുന്നു. മനസ്സിനാം എന്ന വാക്ക് സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്ന ഭക്തരെ പ്രതിപാദിക്കുന്നു. അവർ എപ്പോഴും സമാധാനപൂർണരാണ്, കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നവരാണ്. ആയതിനാൽ അവർ ധീരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. നാരദമുനി അത്തരമൊരു ഭക്തന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഒരു മനസ്സിനിയുടെ മഹാഭക്തന്റെ പാതാരബിന്ദങ്ങളുടെ ധൂളി സ്വീകരിക്കുന്ന ആൾ തീർച്ചയായും ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകും. പ്രഭുപാദ് കി ജയ്. 19ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. സുരേശ കസ്മാനഹിനോഷി വജ്രം പുരസ്ഥിതേ വൈരിണിമയ്യമോകം മാ സംശയിഷ്ടാനഗദേവ വജ്രഃ സ്വനിഷ്ഫല കൃപണാർത്തേവ യാജ്ഞാ. സുരേശ കസ്മാനഹിനോഷി വജ്രം പുരസ്ഥിതേ വൈരിണിമയ്യമോകം മാ സംശയിഷ്ടാനഗദേവ വജ്രഃ സ്വനിഷ്ഫല കൃപണാർത്തേവ യാജ്ഞാ. അല്ലയോ ദേവന്മാരുടെ രാജാവേ, ഞാൻ നിന്റെ ശത്രു. നിന്റെ തൊട്ടു മുന്നിൽ നിന്നിട്ടും നീ എന്തുകൊണ്ടാണ് നിന്റെ വജ്രായുധം എനിക്ക് നേരെ ചുഴറ്റിയെറിയാത്തത്? നീ എന്നെ ഗദ കൊണ്ട് ആക്രമിച്ചത് നിഷ്ഫലമായി പോയെങ്കിലും യുക്തനായ ഒരു വ്യക്തിയോട് പണം ആവശ്യപ്പെടുന്നത് വൃഥാവിലാകുന്നത് പോലെ നിന്റെ കയ്യിലുള്ള വജ്രായുധം ഒരിക്കലും വ്യർത്ഥമാകില്ല. ഈ കാര്യത്തിൽ നിനക്കൊരു സംശയവും വേണ്ട. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ദേവേന്ദ്രൻ അദ്ദേഹത്തിന്റെ ഗദ വൃത്രാസുരന് നേരെ എറിഞ്ഞപ്പോൾ വൃത്രാസുരൻ ഇടത് കൈകൊണ്ട് ഗദ പിടിച്ച് അതുകൊണ്ട് ദേവേന്ദ്രന്റെ ആനയുടെ മസ്തകത്തിൽ പ്രഹരിച്ചു. അങ്ങനെ ഇന്ദ്രൻ ആ ആക്രമണം ഒരു ദാരുണ പരാജയമായി. ഇന്ദ്രന്റെ ആനയ്ക്ക് മുറിവേൽക്കുകയും അത് 14 ഗജം പിന്നിലേക്ക് തള്ളപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് വൃത്രാസുരന് നേരെ വജ്രായുധം ചുഴറ്റി എറിയാൻ ആലോചിച്ചു നിൽക്കുമ്പോൾ വജ്രായുധവും പരാജയപ്പെട്ടേക്കുമോ എന്ന സന്ദേഹം ഉണ്ടായിരുന്നു വാസ്തവത്തിൽ ഇന്ദ്രന്. എങ്ങനെ തന്നെയായാലും ഒരു വൈഷ്ണവനായ വൃത്രാസുരൻ വജ്രായുധം പരാജയപ്പെടുകയില്ലെന്ന് ഇന്ദ്രന് ഉറപ്പു നൽകി. എന്തുകൊണ്ടെന്നാൽ വിഷ്ണു ഭഗവാന്റെ ഉപദേശപ്രകാരമാണ് അത് നിർമ്മിച്ചതെന്ന് അവൻ അറിയാമായിരുന്നു. വിഷ്ണു ഭഗവാന്റെ ആജ്ഞ ഒരിക്കലും നിഷ്ഫലമാകില്ലെന്ന് അറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ദ്രന് സംശയം ഉണ്ടായത്. പക്ഷെ വൃത്രാസുരന് വിഷ്ണു ഭഗവാന്റെ ലക്ഷ്യം മനസ്സിലായിരുന്നു. വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിക്കപ്പെട്ട വജ്രായുധത്താൽ മരണമടയാനുള്ള ആകാംക്ഷയിലായിരുന്നു വൃത്രാസുരൻ. കാരണം ആ വിധത്തിൽ തനിക്ക് ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയുമെന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. ഇന്ദ്രന്റെ കരത്തിൽ നിന്നും വജ്രായുധം പുറപ്പെട്ടു വരുന്ന നിമിഷത്തിന് വേണ്ടി അക്ഷമനാവുകയായിരുന്നു യഥാർത്ഥത്തിൽ അവൻ. അതുമൂലം വൃത്രാസുരൻ ഇന്ദ്രനോട് പറഞ്ഞു, ഞാൻ നിന്റെ ശത്രുവായതിനാൽ നിനക്കെന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗിക്കുക, എന്നെ വധിക്കുക, നിനക്ക് വിജയം നേടുകയും എനിക്ക് ഭഗവാനിലേക്ക് മടങ്ങുകയും ചെയ്യാം. നിന്റെ പ്രവൃത്തി നിനക്കും എനിക്കും ഒരുപോലെ പ്രയോജനപ്രദമാകും. ഉടനെ അത് ചെയ്യുക. പ്രഭുപാദ് കി ജയ്. 20ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നന്വേഷ വജ്രസ്തവ ശക്രം തേജസാ ഹരേർദദീചേസ്തപസാ ച രേജിതഃ തേനൈവ ശത്രും ജഹി വിഷ്ണു യന്ത്രിതോ
യദോ ഹരിർവിജയ ശ്രീർഗുണാസ്തതഃ നന്വേഷ വജ്രസ്തവ ചക്ര തേജസാ ഹരേർദദീചേസ്തപസാ ച തേജിതഃ തേനൈവ ശത്രും ജഹി വിഷ്ണുയന്ത്രിതോ യദോ ഹരിർവിജയ ശ്രീർഗുണാംസ്തതഃ. അല്ലയോ ഇന്ദ്ര, സ്വർഗത്തിന്റെ രാജാവേ, എന്നെ ഹനിക്കുന്നതിന് വേണ്ടി നീ വഹിച്ചിട്ടുള്ള ആ വജ്രായുധം വിഷ്ണു ഭഗവാന്റെ ശക്തിയാലും ദദീജിയുടെ തപസ്സിനാലും ശക്തമാക്കപ്പെട്ടതാണ്. എന്നെ വധിക്കാൻ നീ ഇവിടെ വന്നിട്ടുള്ളത് വിഷ്ണു ഭഗവാന്റെ ആജ്ഞപ്രകാരമാകിയാൽ നിന്റെ കരത്തിൽ നിന്നും ആ വജ്രായുധം അയക്കപ്പെട്ടാൽ ഉടൻ ഞാൻ വധിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. വിഷ്ണു ഭഗവാൻ നിന്റെ പക്ഷത്താണ്. അതുകൊണ്ട് നിന്റെ വിജയവും ഐശ്വര്യവും സദ്ഗുണങ്ങളും സുനിശ്ചിതമാക്കപ്പെട്ടിരിക്കുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. വൃത്രാസുരൻ വജ്രായുധം അജേയമാണെന്ന് ഇന്ദ്രനെ അനുസ്മരിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, അത് കഴിവതും വേഗം തനിക്കെതിരെ പ്രയോഗിക്കുവാൻ അവനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഭഗവാനിലേക്ക് വളരെ വേഗം തിരിച്ചു പോകാൻ കഴിയുമെന്നതിനാൽ വിഷ്ണു ഭഗവാനാൽ അയക്കപ്പെട്ട വജ്രായുധത്തിന്റെ പ്രഹരമേറ്റ് മരിക്കുവാൻ വർദ്ധിച്ച തിടുക്കത്തിലായിരുന്നു അവൻ. വജ്രായുധം ചുഴറ്റിയെറിയുന്നതിലൂടെ ഇന്ദ്രന് യുദ്ധവിജയം നേടാനും ഭൗതിക ലോകത്തിലെ ജനിമൃതികളുടെ ആവർത്തനത്തിൽ തുടർന്നുകൊണ്ട് സ്വർഗീയ ലോകങ്ങളിലെ സുഖങ്ങൾ ആസ്വദിക്കുവാനും കഴിയും. ഇന്ദ്രൻ വൃത്രാസുരനെ ജയിച്ചടക്കി സന്തോഷിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അത് യഥാർത്ഥ സന്തോഷമാകില്ല. ബ്രഹ്മലോകത്തിന് തൊട്ടു താഴെയാണ് സ്വർഗീയ ഗ്രഹങ്ങൾ. പക്ഷേ പരമോന്നതനായ ഭഗവാൻ കൃഷ്ണൻ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ആ ബ്രഹ്മഭുവനാൽ ലോക പുനരാവർത്തിനം അർജുന. ഒരുവൻ ബ്രഹ്മലോകം പ്രാപിച്ചാൽ പോലും വീണ്ടും വീണ്ടും താഴെയുള്ള ഗ്രഹങ്ങളിലേക്ക് തീർച്ചയായും വരണം. എങ്ങനെ തന്നെയായാലും ഒരുവൻ ഭഗവാനിലേക്ക് മടങ്ങുന്ന പക്ഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. വൃത്രാസുരനെ വധിക്കുന്നതിലൂടെ ഇന്ദ്രൻ ഒന്നും നേടുന്നില്ല. അവൻ ഈ ഭൗതിക ലോകത്തിൽ തുടരണം. വൃത്രാസുരൻ എന്തായാലും ആധ്യാത്മിക ലോകത്തിലേക്ക് പോകും. അതുകൊണ്ട് വിജയം വിധിച്ചിട്ടുള്ളത് വൃത്രാസുരനാണ്, ഇന്ദ്രനല്ല. പ്രഭുപാദ കി ജയ്. 21ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹം സമാദായ മനോയദാഹന സംഘർഷണസ്തരണാരവിന്ദേ തദ്വജ്രരംഭോലുളിതഗ്രാമ്യ പാശോ ഗതിം മുനേര്യാമ്യപവിദ്ദലോകഃ. അഹം സമാദായ മനോയദാഹനഃ സംഘർഷണസ്തരണാരവിന്ദേ തദ്വജ്രരംഭോലുളിതഗ്രാമ്യപാശോ ഗതിം മുനേര്യാമ്യപവിദ്ദലോകഃ. നിന്റെ വജ്രായുധത്തിന്റെ ശക്തിയാൽ ഞാൻ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാവുകയും ഈ ശരീരവും ഭൗതിക ആഗ്രഹങ്ങളുടെ ഈ ലോകവും ഉപേക്ഷിക്കുകയും ചെയ്യും. സംഘർഷണ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പോലെ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിക്കുന്നതിലൂടെ ഞാൻ നാരദ മഹർഷിയെ പോലുള്ള മഹാമുനിമാരുടെ അടുത്തെത്തുകയെന്ന ലക്ഷ്യം നേടും. ഇവിടെ സംഘർഷണ ഭഗവാനെ എടുത്തു പറയുന്നു അല്ലെ. ഇതാണ് വൃത്രാസുരൻ നേരത്തെയുള്ള ജന്മത്തില് ചിത്രകേതു മഹാരാജാവായിരുന്നു. ചിത്രകേതു മഹാരാജാവ് സംഘർഷണ ഭഗവാനെ സദാസമയം ധ്യാനിച്ചുകൊണ്ട് കഴിയുകയായിരുന്നു അല്ലെ. നേരത്തെ നമ്മൾ ആ ലീലകളെ കുറിച്ച് ഇനി വീണ്ടും പറയുന്നുണ്ട്, വരുന്ന ഭാഗങ്ങൾ നമ്മൾ പഠിക്കും. ഇപ്പോ ആ സംഘർഷണ ഭഗവാൻ അദ്ദേഹത്തിന് എല്ലായിടത്തും സഞ്ചരിക്കുവാനായിട്ട് ആ ഒരു വിമാനം നൽകിയിട്ടുണ്ടായി. അതിലെപ്പോഴും സഞ്ചരിച്ചിരുന്നു സംഘർഷണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ വൃത്രാസുരൻ എന്താ പറയുന്നത്? സംഘർഷണ ഭഗവാനെ ഇവിടെ ഓർക്കുന്നു. സംഘർഷണ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പോലെ എനിക്ക് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, നാരദമുനിയെപ്പോലുള്ള ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. മരണസമയത്ത് മനസ്സിനെ ഏകാഗ്രമാക്കുകയാണ് ഒരുവന്റെ ഏറ്റവും മുഖ്യമായ ചുമതലയെന്ന് അഹം സമാദായ മനഃ എന്നീ വാക്കുകൾ ധ്വനിപ്പിക്കുന്നു. ഒരാൾക്ക് കൃഷ്ണന്റെയോ വിഷ്ണുവിന്റെയോ സംഘർഷണന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷ്ണുമൂർത്തിയുടെയോ പാദകമലങ്ങളിൽ മനസ്സുറപ്പിക്കുവാൻ കഴിയുന്ന പക്ഷം
അയാളുടെ ജീവിതം വിജയപ്രദമാകും. വൃത്രാസുരൻ തന്റെ മനസ്സ് സംഘർഷണിൽ ഉറപ്പിച്ചിരിക്കുമ്പോൾ വധിക്കപ്പെടുന്നതിന് ഇന്ദ്രനോട് അവന്റെ വജ്രായുധം അയക്കാൻ ആവശ്യപ്പെട്ടു. വിഷ്ണു ഭഗവാനാൽ നൽകപ്പെട്ട വജ്രായുധത്താൽ വധിക്കപ്പെടാൻ വിധിക്കപ്പെട്ടവനാണ് വൃത്രാസുരൻ. അതിൽ സംഭ്രമിക്കേണ്ട പ്രശ്നമേ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് വൃത്രാസുരൻ ഇന്ദ്രനോട് എത്രയും പെട്ടെന്ന് വജ്രായുധം അയക്കാൻ അഭ്യർത്ഥിക്കുകയും മനസ്സ് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിക്കുവാൻ സ്വയം തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. ഇവിടെ ഗ്രാമ്യപാശം ഭൗതികാസക്തിയുടെ കയർ എന്ന് വിളിച്ചിട്ടുള്ള ഭൗതിക ലോകത്തിന്റെ ബന്ധനത്തിന് നിദാനമാകുന്ന ഭൗതിക ശരീരം ഉപേക്ഷിക്കുവാൻ ഒരു ഭക്തൻ എപ്പോഴും തയ്യാറാണ്. നിർഭാഗ്യത്തിന് ശരീരം നശിക്കാൻ വിധിക്കപ്പെട്ടതാണെങ്കിലും വിഡ്ഢികളും തെമ്മാടികളും അവരുടെ എല്ലാ വിശ്വാസങ്ങളും ശരീരത്തിൽ നിക്ഷേപിക്കും. അവർ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ ഒരിക്കലും ആകാംക്ഷപ്പെടുന്നുമില്ല. അവർ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ ഒരിക്കലും ആകാംക്ഷിക്കപ്പെടുന്നുമില്ല. 22ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുംസാം കിലേകാന്തദിയാം സകാനാം യാ സംവദോ ദിവി ഭൂമോരസായാം നരാദിയദ്ദേശ ഉദ്വേഗാദിർ മദക്കലിർവ്യസനം സംപ്രയാസഃ. പുംസാം കിലേകാന്തദിയാം സകാനാം യാ സംവദോ ദിവി ഭൂമോരസായാം നരാദിയദ്വേഷ ഉദ്വേഗാദിർ മദക്കലിർവ്യസനം സംപ്രയാസഃ. പരമയോധപുരുഷനായ ഭഗവാന്റെ പാദകമലങ്ങളിൽ പൂർണ്ണമായി ആത്മസമർപ്പണം ചെയ്തിട്ടുള്ളവരും അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങളെ കുറിച്ച് സദാ ചിന്തിക്കുന്നവരും ഭഗവാനാൽ അവിടുത്തെ വ്യക്തിഗത സഹായികളായോ ഭൃത്യരായോ അംഗീകരിക്കപ്പെടുന്നു. അത്തരം ഭക്തർക്ക് ഭഗവാൻ ഈ ഭൗതിക ലോകത്തിലെ ഉന്നത മധ്യമ അധമ ലോകങ്ങളിലെ വെട്ടിത്തിളങ്ങുന്ന ഐശ്വര്യങ്ങൾ നൽകുകയില്ല. ഒരുവനെ ലോകത്തിന്റെ ഈ 3 വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഭൗതിക ഐശ്വര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവന്റെ സമ്പത്തുകൾ അവന് ശത്രുതയും ഉത്കണ്ഠയും മാനസിക വിക്ഷോഭങ്ങളും അഹങ്കാരങ്ങളും ആക്രമണോത്സുകതയും അധികരിപ്പിക്കുന്നു. അപ്രകാരം സ്വത്തുക്കൾ വർദ്ധിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും കൂടുതൽ അധ്വാനിക്കേണ്ടി വരുന്നു. അവ നഷ്ടപ്പെടുമ്പോൾ കടുത്ത അസന്തുഷ്ടിയും ക്ലേശങ്ങളും ഉണ്ടാകുന്നു. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ ജയ്. ഭഗവത്ഗീത 4:11 ഭഗവാൻ പറയുന്നു, യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവാപചാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. ഭക്തന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഞാൻ അവർക്ക് പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ പാത പിന്തുടരുന്നു. ഇന്ദ്രൻ വൃത്രാസുരനെ വധിക്കുവാൻ വിഷ്ണുവിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിച്ചെങ്കിലും ഇന്ദ്രനും വൃത്രാസുരനും ഭഗവാന്റെ ഭക്തന്മാരായിരുന്നു. ഇന്ദ്രന്റെ വജ്രായുധത്താൽ വധിക്കപ്പെട്ടതിനു ശേഷം വൃത്രാസുരൻ ഭഗവാനിലേക്ക് മടങ്ങുകയും അതേസമയം യുദ്ധത്തിൽ വിജയിക്കുന്ന ഇന്ദ്രൻ ഈ ഭൗതിക ലോകത്തിൽ ചുറ്റിക്കറങ്ങുകയും ചെയ്യുമെന്നതിനാൽ ഭഗവാന് വാസ്തവത്തിൽ വൃത്രാസുരനോടായിരുന്നു കൂടുതൽ പ്രിയം. രണ്ടുപേരും തന്റെ ഭക്തന്മാരാകിയാൽ ഭഗവാൻ ഇരുവർക്കും അവർ ആഗ്രഹിച്ച അനുഗ്രഹങ്ങൾ നൽകി. വൃത്രാസുരനെ ഭൗതിക സമ്പത്തുകളുടെ സ്വഭാവം നന്നേ അറിയുമായിരുന്നതിനാൽ അവൻ അത്തരം നേട്ടങ്ങളൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ഭൗതിക സമ്പത്തുകൾ കുന്നുകൂട്ടണമെങ്കിൽ ഒരുവൻ അതികഠിനമായി അധ്വാനിക്കണം. അവ നേടിക്കഴിയുമ്പോൾ അവൻ ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കുന്നു. കാരണം ഈ ഭൗതിക ലോകം എപ്പോഴും പൂർണ്ണമായും ശത്രുത നിറഞ്ഞതാണ്. ഒരാൾ ധനവാനായാൽ അയാളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും അയാളോട് അസൂയാലുക്കളാകുന്നു. അതുകൊണ്ട് ഏകാന്ത ഭക്തർക്ക്, കലർപ്പറ്റ ഭക്തന്മാർക്ക് ഭൗതിക സമ്പത്തുകൾ കൂമ്പാരം കൂട്ടാൻ കൃഷ്ണൻ ഒരിക്കലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല.
ഒരു ഭക്തന് ചിലപ്പോൾ പ്രഭാഷണങ്ങൾ നടത്തുന്നതിന് ഭൗതിക ധനം ആവശ്യമായേക്കാം. പക്ഷേ പ്രഭാഷകന്റെ ധനം കർമ്മിയുടെ കൈവശമുള്ള ധനം പോലെയല്ല. കർമ്മിയുടെ സമ്പത്തുകൾ അവന്റെ കർമ്മങ്ങളുടെ ഫലങ്ങളാണെങ്കിൽ ഭക്തന്റെ പക്കൽ വരുന്ന ധനം ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ചെലവുകളിലേക്ക് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനാൽ ക്രമീകരിച്ചു നൽകുന്നതാണ്. ഒരു ഭക്തൻ ഭക്തിയുത സേവനത്തിനല്ലാതെ മറ്റൊന്നിനും ഭൗതിക സമ്പത്തുകൾ ഉപയോഗിക്കുകയില്ല എന്നതിനാൽ ഭക്തന്റെ ധനം കർമ്മിയുടെ ധനത്തോട് താരതമ്യം ചെയ്യാനാവില്ല. പ്രഭുപാദ് കീ ജയ്. ഓക്കെ, നമുക്ക് ഈ 23-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രൈവർഗികായ സവികാതമസ്തമസ്മത് പതിർവിദത്തേ പുരുഷസ്യ ശക്ര തദോനുമോ മേയോ ഭഗവത് പ്രസാദോ യോ ദുർലഭോ അകിഞ്ചന ഗോചരണ്യേ. ത്രൈവർഗികായ സവികാതമസ്മത് പതിർവിദത്തേ പുരുഷസ്യ ശക്ര തദോനുമേയോ ഭഗവത് പ്രസാദോ യോ ദുർലഭോ അകിഞ്ചന ഗോചരണ്യേ. ഞങ്ങളുടെ ഭഗവാൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ അവിടുത്തെ ഭക്തന്മാരെ ഉപയോഗരഹിതമായ ധാർമ്മിക കാര്യങ്ങൾ, സാമ്പത്തികാഭിവൃദ്ധി, ഇന്ദ്രിയ സംതൃപ്തി എന്നിവർക്ക് വേണ്ടി അധ്വാനിക്കുന്നതിൽ നിന്നും വിലക്കുന്നു. ഹരേ കൃഷ്ണ. സോറി. അല്ലയോ ഇന്ദ്ര, അതുകൊണ്ട് ഭഗവാൻ എത്ര കരുണാമയനാണെന്ന് ഒരുവനെ ഊഹിക്കാവുന്നതാണ്. അത്തരം കാരുണ്യം കലർപ്പറ്റ ഭക്തന്മാർക്ക് മാത്രമേ നേടാൻ കഴിയൂ. ഭൗതിക നേട്ടങ്ങൾ കാമിക്കുന്ന വ്യക്തികൾക്ക് അതിനാവില്ല. അപ്പോ ഇന്ദ്രനേക്കാളും ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അല്ലെ വൃത്രാസുരനാണ്. ആ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടും ഭക്തന്മാരോടുള്ള ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ വൃത്രാസുരന് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ട്. എന്നാൽ ഇന്ദ്രന് അത്രത്തോളം വിശ്വാസമില്ല അല്ലെ. അതുകൊണ്ടാണ് ഈ വജ്രായുധം അയക്കാൻ പോലും അവിടെ മടിച്ചു നിൽക്കുന്നത്. എന്താണ്, നേരത്തെ ഗദ എറിഞ്ഞിട്ട് ധൈരാവതത്തിന്റെ മസ്തകം പൊട്ടുകയുണ്ടായി അല്ലെ. എന്നാൽ ഇന്ദ്രന് ആ അമൃത് കഴിച്ചിട്ടുള്ളതായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറ്റിയ പരിക്കുകളും ഐരാവതത്തിന്റെ പരിക്കുകളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ നേരത്തെ ഗത എറിഞ്ഞതുപോലെ ആവുമോ വജ്രായുധം വൃത്രാസുരനെ എടുത്തിട്ട് എന്റെ നേരേക്ക് തന്നെ പ്രയോഗിക്കുമോ എന്ന് ഇന്ദ്രന് ഡൗട്ട് ഉണ്ട് അല്ലേ. എന്നാൽ വൃത്രാസുരന് ഒരു ഡൗട്ടും ഇല്ല. വൃത്രാസുരൻ പറയുന്നു, ഇത് പരമദിവ്യോത്തകൃഷ്ണനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഒരിക്കലും ഇത് പാഴാവില്ല, നീ എന്റെ നേരെ ഉപയോഗിച്ചുകൊടുക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യത്തെ കുറിച്ചിട്ടും പറയുന്നു. ഭഗവാന്റെ ഭക്തന്മാരും അല്ലെ പ്രഭാതനായിട്ട് പറയുന്നു, രണ്ടുപേരും ഭഗവാന്റെ ഭക്തരാണ്, ഇന്ദ്രനും വൃത്രാസുരനും. എന്നാല് വൃത്രാസുരനോടാണ് കൂടുതൽ ഭഗവാൻ ഇഷ്ടം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വൃത്രാസുരനും ഭഗവാന്റെ പാദങ്ങളുടെ ശരണം. ഇന്ദ്രൻ എന്താ ചെയ്യുന്നത്? ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്തില് കറങ്ങിക്കൊണ്ടേ. ഓക്കെ, ഇതിന്റെ ഭാവാർത്ഥം കൂടി ഭാവാർത്ഥമേശി ഭക്തിവേദാന്ത സാംസ്കൃത. മനുഷ്യ ജീവിതത്തിന് വസ്തുനിഷ്ഠങ്ങളായ 4 ആവശ്യങ്ങളാണുള്ളത്: ധാർമ്മികത, സാമ്പത്തിക അഭിവൃദ്ധി, ഇന്ദ്രിയ സുഖം, ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ജനങ്ങൾ പൊതുവെ ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ അപേക്ഷിക്കുന്നവരാണ്. പക്ഷെ ഒരു ഭക്തന് ഈ ജീവിതത്തിലും അടുത്തതിലും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനു വേണ്ടി സേവനം ചെയ്യണമെന്നത് ഒഴിച്ച് മറ്റൊരാഗ്രഹവുമില്ല. ധർമ്മം, സാമ്പത്തികാഭിവൃദ്ധി, ഇന്ദ്രിയ സംതൃപ്തി എന്നിവയ്ക്ക് വേണ്ടിയുള്ള കഠിനാധ്വാനത്തിൽ നിന്നും രക്ഷിക്കുന്നു എന്നുള്ളതാണ് ഭഗവാൻ ഒരു കലർപ്പറ്റ ഭക്തനോട് കാട്ടുന്ന പ്രത്യേക കാരുണ്യം. തീർച്ചയായും അത്തരം പ്രയോജനങ്ങൾ ആവശ്യമുള്ളവർക്ക്
ഭഗവാൻ നിശ്ചയമായും അവ നൽകും. ഉദാഹരണത്തിന് ഇന്ദ്രൻ ഭക്തനാണെങ്കിലും ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിതനാകാൻ അത്രയൊന്നും താല്പര്യപ്പെട്ടിരുന്നില്ല. മറിച്ച് അവൻ ഇന്ദ്രിയ സുഖവും സ്വർഗീയ ഗ്രഹങ്ങളിൽ വർദ്ധിച്ച സന്തോഷവും കാംക്ഷിച്ചു. വൃത്രാസുരൻ എങ്ങനെ തന്നെയായാലും കലർപ്പില്ലാത്ത ഭക്തനായിരുന്നതിനാൽ പരമദിവോത്ത പുരുഷനായ ഭഗവാന് സേവനം ചെയ്യാൻ മാത്രം അഭിലഷിച്ചു. അതുകൊണ്ട് ഇന്ദ്രനാൽ ശാരീരിക ബന്ധനം നശിപ്പിക്കപ്പെട്ടതിനു ശേഷം ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാനുള്ള ക്രമീകരണം അവന് വേണ്ടി ഭഗവാൻ ചെയ്തു. തനിക്കെതിരെയുള്ള വജ്രായുധം എത്രയും പെട്ടെന്ന് പ്രയോഗിക്കുവാൻ വൃത്രാസുരൻ ഇന്ദ്രനോട് അഭ്യർത്ഥിച്ചു. അതുമൂലം അവനും ഇന്ദ്രനും ഒരുപോലെ അവരുടെ ഭക്തിത സേവന പുരോഗതിയുടെ അനുപാതത്തിനനുസരിച്ചുള്ള പ്രയോജനം ലഭിക്കും. അടുത്ത 24 മുതൽ വൃത്രാസുരന്റെ ആ അവസാനമായിട്ട് ഭഗവാനോടുള്ള പ്രാർത്ഥനകളാണ്. 24, 25, 26, 27. അപ്പൊ അത് നമുക്ക് നാളെ ഏകാദശി ദിവസമായതുകൊണ്ട് നാളെ ഏകാദശി ദിവസത്തിൽ എടുക്കാം. ഓക്കെ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ചേമുദ്രി നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗുരു പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. അപ്പോ ഇന്ദ്രനെ കുറിച്ച് നേരത്തെ പറഞ്ഞു അല്ലെ. ഇന്ദ്രൻ ആധ്യാത്മിക ഗുരുവിനെ വധിച്ചു അല്ലെ. അപ്പൊ ഇതൊക്കെ നീചമായിട്ടുള്ള പ്രവൃത്തികളാണെന്ന് പറയും. ഇത് നീ ഒരു അസുരനേക്കാളും തരം താണ രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരഭോജികൾ പോലും ഇങ്ങനെ ചെയ്യാറില്ല. ഇപ്പോ വൃത്രാസുരൻ പറയുന്നു, ഞാൻ നിന്റെ ശരീരം പിളർക്കുകയും അഗ്നിക്ക് പോലും നിന്റെ ശരീരത്തെ നൽകില്ല എന്നാണ്. ആർക്കാ കൊടുക്കുക? കഴുകന്മാർക്ക് നിന്റെ ശരീരം ഭക്ഷിക്കുവാനായിട്ട് ഇട്ടുകൊടുക്കുക എന്ന് പറയും. നീ അത്രയും പാപിയായിട്ടുള്ള വ്യക്തിയാണ്, അത്രയും ക്രൂരനാണ്, ഒരു ദയയുമില്ലാത്തവനാണ്. ഇവിടെ പറയുന്നു, നീ ലജ്ജയും കരുണയും മഹിമയും സൗഭാഗ്യവും ഇല്ലാത്തവനാണ് അല്ലേ. സ്വന്തം ആധ്യാത്മിക ഗുരുവിനെ വധിച്ചു, അതും അസുരന്മാരിൽ നിന്നും രക്ഷിക്കുവാനായിട്ട് നാരായണ കവചം പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ ആനുകൂല്യം പറ്റിക്കൊണ്ട് അധികാരം വീണ്ടെടുക്കുകയും അല്ലെ എല്ലാ സുഖ സൗകര്യങ്ങളും നേടുകയും ചെയ്തിട്ട് അതേ ആരാണോ മന്ത്രം പറഞ്ഞു കൊടുത്തത് അതേ ഗുരുവിനെ തന്നെ വധിക്കുകയും ചെയ്തു അല്ലെ. ഇത്രയും നീചനായിട്ടുള്ളത് ആരും ഉണ്ടാവില്ല അല്ലെ. അസുരന്മാരൊക്കെ അസുരന്മാരുടെ ഗുരുക്കന്മാരെ അത്രയും റെസ്പെക്ട് ചെയ്യുന്നു. എന്നാൽ ഇവിടെ നേരത്തെ ബൃഹസ്പതിയെ നിന്ദിച്ചു, ഇപ്പോഴ് വിശ്വരൂപിനെ നിന്ദിച്ചു. അപ്പൊ നീ ഒരു അസുരനേക്കാളും തരം താണവനാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിന്റെ ശരീരം അഗ്നിക്ക് പോലും സ്പർശിക്കാൻ കൊടുക്കരുത്, നീ അത്രയും പാപിയാണ്. അതുകൊണ്ട് എന്താണ്, നിന്നെ കൊന്നിട്ട് ഞാൻ കഴുകന്മാർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കും എന്നാണ് പറയുന്നത്. നീ സ്വാഭാവികമായും ക്രൂരനാണ്. എന്റെ കരുത്ത് അറിയില്ലാത്ത മറ്റു ദേവന്മാർ നിന്നെ അനുഗമിച്ച് ഉയർത്തിയ ഘടകങ്ങളാൽ എന്നെ ആക്രമിക്കുന്ന പക്ഷെ ഞാൻ എന്റെ മൂർച്ചയായ ശൂലം കൊണ്ട് അവരുടെ ശിരസുകളും ഛേദിക്കും. ആ ശിരസുകൾ ഞാൻ ഭൈരവനും ഭൂതഗണങ്ങളുടെ മറ്റ് നേതാക്കൾക്കും അവരുടെ ഗണങ്ങൾക്കും ഒരു യജ്ഞം നടത്തുന്നു. ഇനി നിന്റെ കൂടെ എന്നെ ആക്രമിക്കുവാൻ വേറെ ഏതെങ്കിലും ദേവന്മാരൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്താണ്, അവരെയും ഒക്കെ ഞാൻ വാളെടുത്തിട്ട് അവരെയൊക്കെ വധിച്ചിട്ട് അവരുടെ ശിരസുകളൊക്കെ ഭൈരവനും മറ്റുള്ള ഭൂതഗണങ്ങൾക്കൊക്കെ ആ ശിരസുകൾ അർപ്പിക്കും, യജ്ഞങ്ങൾ ചെയ്യും. അതുകൊണ്ടെന്നാണ് വരുന്നത്.
18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പക്ഷെ നീ ഈ യുദ്ധത്തിൽ നീ നിന്റെ വജ്രായുധം കൊണ്ട് എന്റെ ശിരസ് ഛേദിക്കുകയും എന്റെ സൈനികരെ വധിക്കുകയും ചെയ്യുന്ന പക്ഷം എന്റെ ശരീരം മറ്റ് ജീവസത്തുക്കൾക്കും നൽകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്രകാരം എന്റെ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഞാൻ മോചിതനാവുകയും എനിക്ക് നാരദ മഹർഷിയെ പോലുള്ള മഹാഭക്തന്മാരുടെ പാദകമലങ്ങളുടെ ധൂളി സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായിത്തീരുകയും ചെയ്യും. വൃത്രാസുരന് അറിയാം ഈ വജ്രായുധം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ദദീജി മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് അത്രയും പവർഫുള്ളതായിട്ട്, എന്താ പറയാ, ശക്തിയുള്ളതാണ്, പവർഫുൾ ആണ് എന്നുള്ള കാര്യം വൃത്രാസുരന് നന്നായിട്ട് അറിയാം. എങ്കിലും ആ കോപം കൊണ്ട് വൃത്രാസുരൻ പറയുന്നതാണ്, ഇന്ദ്രനെ നിന്നെ കൊന്നിട്ട് ഞാൻ കഴുകന്മാർക്ക് തിന്നാൻ ഇട്ട് കൊടുക്കുമെന്ന്. അല്ലെ? എന്നാൽ ഈ ശ്ലോകത്തിൽ പറയുന്നു, വൃത്രാസുരൻ സമ്മതിക്കുന്നു, ഇനി അഥവാ നീ എന്നെ വധിക്കുന്നതാണെങ്കിൽ എന്താണ്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞാൻ മുക്തനാകും, ഞാൻ മോചിതനാകും. അങ്ങനെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് നാരദ മുനിയെ പോലുള്ള മഹാഭക്തന്മാരുടെ പാദധൂളികൾ ശിരസിൽ അണിയാനായിട്ട് കഴിയും ചെയ്യും. സ്വീകരിക്കുവാനുള്ള പാദധൂളികൾ നാരദ മുനിയെ പോലുള്ള മഹാഭക്തന്മാരുടെ പാദകമലങ്ങളെ ധൂളി സ്വീകരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു എന്ന് പറയും. പ്രഭാതരുടെ നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു, ഞാൻ 6 ഗോസ്വാമിമാരുടെ വൃത്തിനാണ് അവരുടെ പാദകമലങ്ങളിലെ ധൂളി എന്റെ 5 തരം ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്നു. ഒരു വൈഷ്ണവൻ എപ്പോഴും അവന്റെ മുൻ ആചാര്യന്മാരുടെയും വൈഷ്ണവരുടെയും പാദധൂളി കാംക്ഷിക്കുന്നു. വൃത്രാസുരന് ഇന്ദ്രനുമായുള്ള യുദ്ധത്തിൽ താൻ വധിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ വിഷ്ണു ഭഗവാന്റെ നിശ്ചയമായിരുന്നു അത്. മരണാനന്തരം ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ടവനാണ് താൻ എന്ന നിശ്ചയമുണ്ടായിരുന്നതിനാൽ അവൻ മരിക്കാൻ തയ്യാറെടുത്തിരുന്നു. ഒരു വൈഷ്ണവന്റെ കൃപയാൽ മാത്രം നേടാൻ കഴിയുന്ന മഹത്തായ ഒരു വിധിയാണിത്. ഇതാണ് പ്രഭാതരുടെ പറയുന്നു, വൃത്രാസുരനെ പൂർണ്ണമായിട്ടും ബോധ്യമുണ്ട്. ഭഗവാൻ നിർദ്ദേശിച്ചുള്ളതാണെങ്കിൽ ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ തീർച്ചയായും നടപ്പിലാക്കപ്പെടും. അല്ലെ? വൃത്രാസുരനെ വധിക്കുവാനായിട്ട് ഉപായം ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വജ്രായുധം കൊണ്ട് എന്നെ വധിക്കുവാനായിട്ട് സാധിക്കും. അല്ലെ? അങ്ങനെ വധിക്കപ്പെടുകയാണെങ്കിൽ ഭഗവാന്റെ നിശ്ചയമായത് കൊണ്ട് തന്നെ ഞാൻ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക്. അല്ലെ? പ്രത്യേകിച്ചും ദദീജി മഹർഷി അത്രയും തപശ്ചര്യകൾ ചെയ്തിട്ടുള്ള ആളാണ്, അത്രയും തപോബലമുള്ളതാണ്. അല്ലെ? നാരായണ കവചം സ്വായത്തമാക്കിയിട്ടുള്ളതാണ്. നേരത്തെ നമ്മൾ നാരായണ കവചത്തിന്റെ മഹാത്മ്യത്തിൽ പറഞ്ഞു. നാരായണ കവചം ഹൃദയസ്ഥമാക്കിയിട്ടുള്ള ഒരു വ്യക്തി ഒരാളെ നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്താൽ പോലും അയാൾക്കും അതിന്റെ പ്രയോജനം ലഭിക്കും. ഇപ്പൊ നാരായണ കവചം ഹൃദയസ്ഥമാക്കിയിട്ടുള്ളത് ദദീജി മഹർഷിയുടെ അസ്ഥി കൊണ്ടാണ് ഈ വജ്രായുധം ഉണ്ടാക്കി. അതാണ് ഇന്ദ്രനെ സ്പർശിക്കുന്നത്. അല്ലെ? അതുപോലെ തന്നെ പറഞ്ഞു, ഇതിലെ ഭഗവാൻ എല്ലാ ആധ്യാത്മിക ശക്തിയും നൽകിയിരിക്കുന്നു. ഇപ്പോ നേരത്തെ നാരായണ കവചത്തിന്റെ മഹാത്മ്യത്തിൽ പറയുകയുണ്ടായി. അല്ലെ? ഒരു മഹർഷിയുടെ അസ്ഥികൂടം, അല്ലെ, അദ്ദേഹം ശരീരം ഉപേക്ഷിച്ച് പോയതിനു ശേഷം ആ ശരീരത്തിലെ അസ്ഥികൾ മാത്രമായിട്ട് അവിടെ ബാക്കിയുണ്ടായിരുന്നു ഒരു സ്ഥലത്ത്, ഒരു മരുഭൂമിയിൽ എന്ന് പറയും. അല്ലെ? അതിന്റെ മുകളിലൂടെ പോയിട്ടുള്ള ഗന്ധർവ രാജാവായിട്ടുള്ള ചിത്രരഥൻ പോലും ആ അസ്ഥിയുടെ ആകർഷണത്തിലെ അവിടേക്ക് പതിച്ചു വീഴുകയുണ്ടായി. അല്ലെ? അപ്പൊ ഇവിടെ ആ ദദീജി മഹർഷിയുടെ അസ്ഥി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വജ്രായുധമാണ്, അതും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം. അപ്പോ വൃത്രാസുരന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ടായിരുന്നു, ഈ വജ്രായുധം കൊണ്ട് എന്നെ വധിക്കും എന്നുള്ള കാര്യം. അതിന് തയ്യാറായിട്ട് തന്നെയാണ് വൃത്രാസുരൻ ഒരുങ്ങി നിൽക്കുന്നത്. ഇപ്പൊ പ്രഭാതർ പറയുന്നു, വൃത്രാസുരൻ ഇവിടെ മരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. വിഷ്ണു ഭഗവാന്റെ നിശ്ചയമാണിത്. ഇങ്ങനെ വൃത്രാസുരനെ വജ്രായുധം കൊണ്ട് വധിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താ പറയുന്നത്, അത് മരണാനന്തരം ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ വിധിക്കപ്പെട്ടവനാണ് താനെന്ന് നിശ്ചയമുണ്ടായതിനാൽ അവൻ മരിക്കാൻ തയ്യാറെടുത്തിരുന്നു. ഒരു വൈഷ്ണവന്റെ കൃപയാൽ മാത്രം നേടാൻ കഴിയുന്ന മഹത്തായ ഒരു വിധിയാണിത്. ഒരു വൈഷ്ണവനാൽ അനുഗ്രഹിക്കപ്പെടാതെ ആരും ഒരിക്കലും
ഭഗവാനിലേക്ക് മടങ്ങിപ്പോയിട്ടില്ല എന്ന്. അതിനാൽ ഈ ശ്ലോകത്തിൽ നാം മനസ്സിനാം പാദരജ പ്രവത്സി, ഞാൻ മഹാഭക്തന്മാരുടെ പാദകമലങ്ങളിലെ ധൂളി സ്വീകരിക്കുമെന്ന വാക്കുകൾ കാണുന്നു. മനസ്സിനാം എന്ന വാക്ക് സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്ന മഹാഭക്തരെ പ്രതിപാദിക്കുന്നു. അവർ എപ്പോഴും സമാധാനം. അതാണ് മഹാഭക്തന്മാരുടെ പാദധൂളികള് സ്വീകരിക്കും. അല്ലെ, നമ്മൾ ചൈതന്യ ചരിതാമൃതത്തില് പഠിക്കുകയുണ്ടായി അല്ലെ, ഭക്തന്മാരുടെ പാദധൂളി അല്ലെ, അതുപോലെ ഭക്തപാദജൽ, ഭക്തന്മാരുടെ ആ പാദങ്ങൾ കഴുകിയിട്ടുള്ള ജലം അല്ലെ, അതുപോലെ ഭക്തമുക്ത അവശേഷം, തീനോ മഹാബലി. ഭക്തപാദധൂളി, ഭക്തപാദജൽ, ഭക്തമുക്ത അവശേഷ, തീനോ മഹാബലി. ഇത് മൂന്നും ആധ്യാത്മിക ശക്തി പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഭക്തന്മാരുടെ പാദധൂളികള് സ്വീകരിക്കാൻ നാരദ മുനിക്കുള്ള ശുദ്ധ ഭക്തന്മാരുടെ പാദധൂളികൾ സ്വീകരിക്കുക അല്ലെ. അതാണ് അതിനെ അടുത്ത് വരുന്ന പ്രാർത്ഥനകൾ. ദാസാനുദാസോ ഭവിദാസ്മി, ഭഗവാന്റെ ദാസന്റെ ദാസനായിട്ട് ഭവിക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണം. കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നവരായതിനാൽ അവർ ധീരന്മാരെന്ന് വിളിക്കുന്നു. നാരദമുനി അത്തരം ഒരു ഭക്തന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഒരു മനസ്സുയുടെ മഹാഭക്തന്റെ പാതാരബിന്ദങ്ങളുടെ ധൂളി സ്വീകരിക്കുന്ന ആൾ തീർച്ചയായും ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങി. ഭക്തപാദധൂളി അത് എന്താ പറയുന്നത്, ഇവിടെ അത് സ്വീകരിക്കുകയാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പൂന്താനം തിരുമേനിയൊക്കെ പറയുന്നത് അല്ലെ, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം. എന്താണ് ശുദ്ധഭക്തന്മാർ, മഹാരാജാക്കന്മാരും അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരും ഉയർന്ന വൈഷ്ണവർ അല്ലെ, അവരുടെയൊക്കെ പാദധൂളികൾ നമ്മൾ അവിടെ നമസ്കരിക്കുകയാണെങ്കിൽ എന്താണ്, ഒരു നടന്നു പോകുന്ന ആ വഴികളിലുള്ള പാദധൂളികൾ നമ്മുടെ ശിരസിൽ അണിയാനായിട്ട് സാധിക്കും. പിന്നെ 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അല്ലയോ ദേവന്മാരുടെ രാജാവേ, ഞാൻ നിന്റെ ശത്രു, നിന്റെ തൊട്ടു മുന്നിൽ നിന്നിട്ടും നീ എന്തുകൊണ്ട് നിന്റെ വജ്രായുധം എനിക്ക് നേരെ ചുഴറ്റി എറിയാതെ? നീ എന്നെ ഗത കൊണ്ട് ആക്രമിച്ചത് നിഷ്ഫലമായി പോയെങ്കിലും ദുബ്ധനായ ഒരു വ്യക്തിയോട് പണം ആവശ്യപ്പെടുന്നത് വൃതാവിലാകുന്നത് പോലെ നിന്റെ കൈയുള്ള വജ്രായുധം ഒരിക്കലും വ്യർത്ഥമാകില്ല. ഈ കാര്യത്തിൽ നിനക്കൊരു സംശയം വേണ്ട. വൃത്രാസുരൻ ഒരു മനോഹരമായിട്ടുള്ള ഉദാഹരണം പറയുന്നു. എന്താണ്, ദുബ്ധനായിട്ടുള്ള ഒരു വ്യക്തിയോട്, ഒരു പിശുക്കനായിട്ടുള്ള വ്യക്തിയോട് പണം ചോദിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, തീർച്ചയായിട്ടും ലഭിക്കില്ല. അവന്റെ ആവശ്യത്തിന് പോലും പണം ചെലവാക്കില്ല അല്ലെ. പിശുക്കന്മാർ അവനോ അവന്റെ ഫാമിലിക്കോ വേണ്ടിയിട്ട് പണം ചെലവാക്കില്ല, പിന്നെയല്ലേ വേറൊരാൾക്ക് കൊടുക്കാനായിട്ടല്ലേ. അപ്പോ അതുപോലെ ഒരിക്കലും പാഴായി പോവില്ല നിന്റെ ശ്രമം. നേരത്തെ നീ ഗത എന്റെ നേർക്ക് ഒഴിഞ്ഞു, അത് നിഷ്ഫലമായി പോയി അല്ലെ. അതുകൊണ്ട് ഞാൻ നിനക്ക് നിന്റെ ആ വാഹനത്തിന്, ഐരാവതത്തിന് തന്നെ ഒരടി കൊടുത്തു വെച്ചു അല്ലെ, മസ്തകത്തിൽ. അപ്പോ നീ ഗത എറിഞ്ഞതുപോലെ പാഴായി പോവില്ല. ഇതെന്താണ്, വിഷ്ണുവിന്റെ ആജ്ഞപ്രകാരം നിർമ്മിച്ചിട്ടുള്ളതാണ് വജ്രായുധം. ശുദ്ധഭക്തന്റെ അസ്ഥി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. ദദീജി മഹർഷിയുടെ അസ്ഥി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. വിശ്വകർമാവ് നിർമ്മിച്ചിട്ടുള്ളതാണ് അല്ലെ. ഇതൊരിക്കലും പാഴായി പോവില്ല, വ്യർത്ഥമാകില്ല, നിനക്കൊരു സംശയം വേണ്ട എന്ന് വൃത്രാസുരൻ ഇന്ദ്രന് പറഞ്ഞു. ഇന്ദ്രന്റെ നേരത്തെ ഗത അങ്ങോട്ട് എറിഞ്ഞിട്ട് അത് തന്നെ പിടിച്ചിട്ട് ഇടത് കൈ കൊണ്ട് അടിച്ചിട്ട് അതിന്റെ വേദന ഇനിയും മാറിയില്ല അല്ലെ. എന്താ പറയുന്നത്, ഐരാവതത്തോടു കൂടി താഴേക്ക് പതിക്കുകയുണ്ടായിരുന്നു. ഭാഗവതത്തിലുണ്ട് അതിന്റെയൊക്കെ മനോഹരമായിട്ടുള്ള പിക്ചറുകൾ. അപ്പോ ഇനി ഇതുപോലെ വജ്രായുധം അങ്ങോട്ടേക്ക് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് പിടിച്ചിട്ട് വൃത്രാസുരൻ എന്നെ വധിച്ചാലോ എന്ന് ഭയപ്പെടും. എന്നാൽ ഇന്ദ്രനേക്കാൾ, അപ്പൊ ഇന്ദ്രനെ ഡൗട്ടാണ്, ഭഗവാനിൽ പൂർണ്ണ വിശ്വാസമില്ല. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ, ഭഗവാനോട് വൃത്രാസുരനെ കൊല്ലാനായിട്ട് ഒരു അവതാരം എടുക്കുവാനായിട്ടാണ് പറഞ്ഞത്. എന്നാൽ ഭഗവാൻ പറഞ്ഞു, ഞാനിനി അവതാരം എടുക്കേണ്ടതായിട്ടില്ല, ഇതിനായിട്ട് ഞാനൊരു ഉപായം പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഈ വജ്രായുധം നിർമ്മിക്കുവാനായിട്ട് പറഞ്ഞത്. ഭഗവാൻ എന്തുകൊണ്ടാണ് അവതാരം എടുക്കുന്നത്? പല ചെറിയ ചെറിയ അസുരന്മാരെ വധിക്കാൻ പോലും ഭഗവാൻ അവതാരം എടുത്തു. ഇത്രയും ഭീകരനായിട്ടുള്ള അസുരൻ അല്ലെ, അദ്ദേഹത്തെ വധിക്കാനായിട്ട് ഭഗവാൻ നേരിട്ട് അവതാരം എടുത്തില്ല അല്ലെ. എന്താണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് വൃത്രാസുരൻ. കഴിഞ്ഞ ജന്മം ചിത്രകേതു മഹാരാജാവായിരുന്നു. നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും അത്.
ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനെ കൊല്ലാനായിട്ട് ഭഗവാൻ ഒരിക്കലും വരില്ല അല്ലെ. ശുദ്ധ ഭക്തനെ സംരക്ഷിക്കുവാനാണ്. അതിനാണ് ഈ വജ്രായുധം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ദധീചി മഹർഷിയുടെ തന്നെ ആ അസ്ഥി എടുത്തിട്ട് അല്ലെ, എന്നാ വേറെ ഏതോ മഹർഷിയുടെ പറഞ്ഞ പോലെ അല്ല. ഈ ദധീചി മഹർഷിയാണ് നാരായണ കവചം നേരത്തെ പറഞ്ഞു ത്വഷ്ടാവിന് പറഞ്ഞു കൊടുത്തു, ത്വഷ്ടാവ് വിശ്വരൂപന് പറഞ്ഞു കൊടുത്തതൊക്കെ അല്ലെ. അപ്പോ അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള മഹർഷിയാണ്, അത്രയും ശുദ്ധഭക്തനാണ് അല്ലെ. നേരത്തെ പറഞ്ഞു ആ ശുദ്ധഭക്തന്റെ സ്പർശനവും ഒരു ദർശനം പോലും ഒരാളെ പവിത്രീകരിക്കും, അവർക്ക് മോക്ഷം ലഭിക്കും. നേരത്തെ പറഞ്ഞു നാരായണ കവചത്തിന്റെ മഹാത്മ്യം. നാരായണ കവചം ഹൃദയസ്ഥമാക്കിയുടെ ഒരു വ്യക്തിയുടെ സ്പർശനവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നോട്ടം, ദർശനം പോലും ഒരാളെ പവിത്രീകരിക്കും, അവർക്ക് മോക്ഷം പോലും നൽകാൻ സാധിക്കും എന്നുള്ളത് അല്ലെ. അപ്പൊ ഭഗവാൻ യഥാർത്ഥത്തില് വൃത്രാസുരനോട് കാരുണ്യം കാണിക്കുന്നതാണ്, ഇന്ദ്രനോടല്ല. നേരത്തെ പറഞ്ഞു ഇന്ദ്രൻ നേരത്തെ പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ചു. എന്താണ്? വൃത്രാസുരനെ കൊല്ലാനായിട്ട്. നമ്മൾ നേരത്തെ പഠിച്ചു ചതുർവിധ ഭജന്തേ മാം ജനാസുകൃതിനാർജുനാർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി അല്ലെ. അവൻ ദുഃഖമുണ്ടായി, ഇന്ദ്രൻ ദുഃഖമുണ്ടായി, ശത്രുക്കളിൽ നിന്നും ആ ഭയമുണ്ടായി അല്ലെ. അതിനായിട്ട് രക്ഷ നേടാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു അല്ലെ. ഭഗവാൻ ഈ പ്രാർത്ഥനകളൊക്കെ കേട്ട് ആവശ്യമൊക്കെ കേട്ടിട്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? ഞാൻ ഇതിലും വലുതായിട്ട് എന്തോ ആണ് നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചത് എന്നാണ്. ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും ഭഗവാനോട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കില്ല അല്ലെ. ഭഗവാന് എന്ത് വേണമെങ്കിലും നൽകാൻ സാധിക്കും, മോക്ഷം പോലും. എന്നാൽ ഇന്ദ്രൻ മോക്ഷത്തിന് ആഗ്രഹിച്ചില്ല. എന്തേ സാധിച്ചുള്ളൂ? എനിക്ക് ഇനിയും കുറെ കാലം ഇന്ദ്രന്റെ പദവിയിൽ തുടരണം ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ. ഈ 7-14 ലോകങ്ങൾ ഈ ഭൗതിക ലോകത്തിലുള്ള ഇന്ദ്രന്റേതായാലും കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര തന്നെ. ഇവിടെ ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി സുഖ സൗകര്യങ്ങളോടെ കുറച്ചു കാലം കൂടുതൽ ജീവിക്കാം, അത്രയേ ഉള്ളൂ അല്ലെ. നമ്മൾ നേരത്തെ പ്രഭാതിൽ പറയുന്ന ഭാവാർത്ഥത്തിൽ ക്ഷീണേ പുണ്യേ എന്താ അബ്രഹ്മ ഭുവനാർ ലോക പുനരാവർത്തിന. ബ്രഹ്മലോകത്തോളം പോയാലും വീണ്ടും തിരിച്ചു വരണം അല്ലെ. അപ്പോ ഇവിടെ യഥാർത്ഥത്തില് വൃത്രാസുരനോടാണ് ഭഗവാൻ കാരണം. ഇന്ദ്രന്റെ എന്താണ്? ഇന്ദ്രന് ഇതാണ് ആഗ്രഹം അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞു പ്രഭാതിൽ ഭാവാർത്ഥ പറഞ്ഞു യഥാമാം പ്രപത്തിന്റെ താമസദേവ ഭജാമി. നിങ്ങൾ ഏത് രീതിയിലാണോ എന്നെ ആരാധിക്കുന്നത് അതിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക്. ഇന്ദ്രൻ എന്താണ്? ഭൗതിക ആഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇന്ദ്രന് ഭൗതിക ആഗ്രഹങ്ങൾ തന്നെ ഭഗവാൻ വെച്ച് നീട്ടും. അതുപോലെ വൃത്രാസുരന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനാണ് ആഗ്രഹം. അതിനുള്ള സൗകര്യങ്ങളും ഭഗവാൻ ചെയ്തു അല്ലെ. നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള ഫലം ഭഗവാൻ നൽകുന്നു. അപ്പൊ അതുകൊണ്ട് വൃത്രാസുരനെ ഭരിക്കുന്നതിൽ യാതൊരു ഭയമില്ല. വൃത്രാസുരൻ പറയുന്നു എന്നെ കൊന്നുകൊള്ളൂ, നിന്റെ കയ്യിൽ അതാ ഭഗവാൻ നൽകിയിട്ടുള്ള വജ്രായുധം അതൊരിക്കലും നിഷ്ഫലമാകില്ല. തീർച്ചയായിട്ടും ആ വജ്രായുധം ഉപയോഗിക്കുകയാണെങ്കിൽ എന്നെ വധിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ വേഗത്തിൽ എന്നെ വധിക്കുമെന്ന് ഇനി അടുത്ത് വരുന്ന പ്രാർത്ഥനകളിൽ പറയുന്നു. വൃത്രാസുരന് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ അത്രയും ആഗ്രഹമാണ്. അതിനുള്ള ഉദാഹരണങ്ങളായിട്ടും ആ പ്രാർത്ഥനകളിലൊക്കെ പറയുന്നു. ഒരു പശുക്കിടാവ്, എന്താണ് ആ പശുക്കുട്ടി, അതിന്റെ കയറയച്ചു വിടാനായിട്ട് കാത്തു നിൽക്കുന്നു. എന്തിനാണ്? ആ അമ്മയുടെ അകിടിൽ പോയിട്ട് പാല് കുടിക്കാനായിട്ട് അല്ലെ. നമുക്കറിയാം പശുവിനൊക്കെ വരുന്നുണ്ടാവും, അതൊരു കെട്ടയച്ചു വിടേണ്ട താമസം ഉടനെ അവിടെ പോയിട്ട് പാല് കുടിക്കാനൊക്കെ തുടങ്ങും അല്ലെ. ചിലപ്പോൾ അവർ കറക്കുന്നതിന് മുന്നേ തന്നെ അത് പാലൊക്കെ തയ്ച്ചു കുടിച്ചു. അപ്പൊ അത്രയും അക്ഷമയോടെ നിൽക്കുന്നു. അതേപോലെ ഒരു പശുക്കുഞ്ഞുങ്ങള് അതിന്റെ അമ്മ തീറ്റയും കൊണ്ടുവരുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ. അപ്പൊ അങ്ങനെ ഉദാഹരണങ്ങൾ പറയുന്നു വൃത്രാസുരൻ. എനിക്ക് അത്രയും ധൃതിയായി, അത്രയും അക്ഷമയോടെ ഞാൻ കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് വൃത്രാസുരൻ ഇവിടെ വന്ന് എന്നെ വേഗം വധിക്കൂ എന്ന് പറഞ്ഞു. എന്താണ്? എനിക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ധൃതിയായി എന്നുള്ള കാര്യം. ഇവിടെ പറയുന്നു നേരത്തെ ഗത കൊണ്ട് എറിഞ്ഞപ്പോഴെന്താണ്? അത് ഒരു പരാജയമായിട്ട് മാറുകയുണ്ടായി അല്ലെ. അതുപോലെ ഇവിടെ പറഞ്ഞു അതുകൊണ്ട് വൃത്രാസുരന് നേരെ വജ്രായുധം ചുഴറ്റിയെറിയാൻ ആലോചിച്ച് നിൽക്കുമ്പോൾ വജ്രായുധവും പരാജയപ്പെട്ടേക്കുമോ എന്ന സന്ദേഹം ഉണ്ടായിരുന്നു വാസ്തവത്തിൽ ഇന്ദ്രന്. എങ്ങനെ തന്നെയായാലും ഒരു വൈഷ്ണവനായ വൃത്രാസുരൻ വജ്രായുധം പരാജയപ്പെടുകയില്ലെന്ന് ഇന്ദ്രൻ ഉറപ്പ് നൽകി. എന്തുകൊണ്ടെന്നാൽ വിഷ്ണു ഭഗവാന്റെ ഉപദേശപ്രകാരമാണ് അത് നിർമ്മിച്ചതെന്ന് അവനെ അറിയാമായിരുന്നു. വിഷ്ണു ഭഗവാന്റെ ആജ്ഞ ഒരിക്കലും നിഷ്ഫലമാകില്ലെന്ന് അറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ദ്രന് സംശയം ഉണ്ടായത്
പക്ഷെ വൃത്രാസുരന് വിഷ്ണുവിൻ ഭഗവാന്റെ ലക്ഷ്യം മനസ്സിലായിരുന്നു. പറയുന്നത് ഈ ദേവനായിട്ടുള്ള ഇന്ദ്രനേക്കാളും വിശ്വാസം വൃത്രാസുരനുണ്ട് ഭഗവാനിൽ. ഇന്ദ്രൻ സംശയിച്ചു നിൽക്കുന്നു, ഇതും പരാജയപ്പെടുകയെന്ന്. വൃത്രാസുരൻ എന്ന പൂർണ്ണ വിശ്വാസമുണ്ട്, ഭഗവാൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, അല്ലെ? അതുകൊണ്ട് എന്റെ നേരെ പ്രയോഗിച്ചോളൂ എന്നാ പറഞ്ഞു. വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിക്കപ്പെട്ട വജ്രായുധത്താൽ മരണമടയാനുള്ള ആകാംക്ഷയിലായിരുന്നു വൃത്രാസുരൻ. കാരണം ആ വിധത്തിൽ തനിക്ക് ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. യഥാർത്ഥത്തില് ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിലും നേരത്തെ പറഞ്ഞു, ആ വജ്രായുധത്തില് ഭഗവാന്റെ ശക്തിയും നിക്ഷേപിച്ചിരിക്കുന്നു. ഭഗവാന്റെ കൈകൊണ്ട് വധിക്കുന്നില്ല എന്നേ ഉള്ളൂ, എന്നാൽ ഭഗവാന്റെ ആ ആധ്യാത്മിക ശക്തിയും അതിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്റെ അസ്ഥി കൊണ്ട് ഉണ്ടാക്കിയതുമാണ്. യഥാർത്ഥത്തില് ഭഗവാൻ വൃത്രാസുരനോട് കാരുണ്യം കാണിക്കുകയാണ്. അതുകൊണ്ടാണ് വൃത്രാസുരൻ പറയുന്നത്, എനിക്ക് ഉറപ്പുണ്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്കാണ് ഞാൻ പോകുക, അതുകൊണ്ട് എന്നെ വധിച്ചുകൊള്ളാം എന്നാണ് പറയുന്നത്. ഇന്ദ്രന്റെ കരത്തിൽ നിന്നും വജ്രായുധം പുറപ്പെട്ടു വരുന്ന നിമിഷത്തിന് വേണ്ടി അക്ഷമനാവുകയായിരുന്നു യഥാർത്ഥത്തിൽ അവൻ. അതുമൂലം വൃത്രാസുരൻ ഇന്ദ്രനോട് പറഞ്ഞു, ഞാൻ നിന്റെ ശത്രുവായതിനാൽ നിനക്ക് എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗിക്കുക, എന്നെ വധിക്കുക, നിനക്ക് വിജയം നേടുകയും എനിക്ക് ഭഗവാനിലേക്ക് മടങ്ങുകയും ചെയ്യാം. നിന്റെ പ്രവൃത്തിക്കും എനിക്കും ഒരുപോലെ പ്രയോജനപ്രദമാകും, ഉടനെ അത് ചെയ്യുക. എന്താ പറയുന്നത്, രണ്ടുപേർക്കും പ്രയോജനമാണ് ഉണ്ടാവുക. നിനക്ക് എന്താണ് ആഗ്രഹം? ഇന്ദ്രന്റെ സിംഹാസനം, അല്ലെ? അത് നിനക്ക് ലഭിക്കും. എനിക്കെന്താണ്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അതും എനിക്ക് ലഭിക്കും. അതുകൊണ്ട് നീ സമയം വെറുതെ കളയാതെ വേഗം തന്നെ എന്നെ വധിക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ രണ്ടുപേർക്കും പ്രയോജനം ലഭിക്കുമെങ്കിലും ഇവിടെ യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ ആരാണ് ജയിക്കുന്നത്? വൃത്രാസുരനാണ് ജയിക്കുന്നത്. വൃത്രാസുരനാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. ഇന്ദ്രൻ ഇനിയും കുറെ കാലം ഇവിടെ തന്നെ സ്വർഗലോകത്തിൽ ഓരോരോ അസുരന്മാരുടെ ആക്രമണങ്ങളൊക്കെ നേരിട്ട് ഇവിടെ തന്നെ കുറെ കാലം ജീവിക്കേണ്ടതായിട്ട്. എന്നാൽ വൃത്രാസുരന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവാം. എല്ലാ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമാണ് വൃത്രാസുരന് ലഭിക്കുവാനായിട്ട് പോകുന്നത്. അത് വൃത്രാസുരനെ നന്നായിട്ട് അറിയാം. അല്ലയോ ഇന്ദ്ര, സ്വർഗത്തിന്റെ രാജാവ്, എന്നെ ഹനിക്കുന്നതിന് വേണ്ടി നീ വഹിച്ചിട്ടുള്ള വജ്രായുധം വിഷ്ണു ഭഗവാന്റെ ശക്തിയാലും ദധീജിയുടെ തപസ്സിനാലും ശക്തമാക്കപ്പെട്ടതാണ്. എന്നെ വധിക്കുവാൻ നീ ഇവിടെ വന്നിട്ടുള്ളത് വിഷ്ണു ഭഗവാന്റെ ആജ്ഞപ്രകാരം ആകിയാൽ നിന്റെ കരത്തിൽ നിന്നും ആ വജ്രായുധം അയക്കപ്പെട്ടാൽ ഉടൻ ഞാൻ വധിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. വിഷ്ണു ഭഗവാൻ നിന്റെ പക്ഷത്താണ്. അതുകൊണ്ട് നിന്റെ വിജയവും ഐശ്വര്യവും സദ്ഗുണങ്ങളും സുനിശ്ചിതമാക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയില് പഠിച്ചിട്ടുള്ള പോലുള്ള ഒരു ശ്ലോകമാണ് ഇത് പറയുന്നത്. ഹലോ, ഇവിടെ ഈ അവസാന വരിയിൽ പറഞ്ഞു, യഥോ ഹരിർ വിജയശ്രീ ഗുണാംസ്തതഃ. എവിടെയാണോ ഭഗവാൻ ഉള്ളത് അവിടെയാണ് എല്ലാ ഐശ്വര്യവും വിജയവും, അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിലെ അവസാന ശ്ലോകത്തിൽ അല്ലെ, എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പ്രാർത്ഥോദൻ, അല്ലെ? അപ്പോ എവിടെയാണോ ഭഗവാനും വില്ലാളി വരുന്ന അവിടെയാണ് എല്ലാ ഐശ്വര്യവും വിജയവും എന്ന് സഞ്ജയൻ പറയുന്നതാണ്, അല്ലെ? ധൃതരാഷ്ട്രക്ക് പറഞ്ഞത്. അതുപോലെ ഇവിടെ വൃത്രാസുരനും അതേപോലെ തന്നെ പറയും. എന്താ പറയുന്നത്? നീ ഭാഗ്യവാനാണ്, നിന്റെ ഭാഗത്താണ് ഭഗവാൻ. അതുകൊണ്ട് നിനക്ക് എന്തായാലും വിജയവും ഐശ്വര്യവും സദ്ഗുണങ്ങളൊക്കെ സുനിശ്ചിതമാണ് എന്നാ പറയും. അപ്പൊ അതിൽ വരുന്നു, വൃത്രാസുരൻ വജ്രായുധം അജയ്യമാണ് ഇന്ദ്രനെ അനുസ്മരിക്കുക മാത്രമല്ല ചെയ്തത്, അത് കഴിവതും വേഗം തനിക്കെതിരെ പ്രയോഗിക്കുവാൻ അവനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് വളരെ വേഗം തിരിച്ചു പോകുവാൻ കഴിയുമെന്നതിനാൽ വിഷ്ണു ഭഗവാനാൽ അയക്കപ്പെടുന്ന വജ്രായുധത്തിന് പ്രഹരമേറ്റു മരിക്കുവാൻ വർദ്ധിച്ച തിടുക്കത്തിലായിരുന്നു അവൻ. വജ്രായുധം ചുഴറ്റിയെറിയുന്നതിലൂടെ ഇന്ദ്രന് യുദ്ധവിജയം നേടാനും ഭൗതിക ലോകത്തിലെ ജനിമൃതികളുടെ ആവർത്തനത്തിൽ തുടർന്നുകൊണ്ട് സ്വർഗീയ ലോകങ്ങളിലെ സുഖങ്ങൾ ആസ്വദിക്കുവാനും കഴിയും. ഇന്ദ്രൻ വൃത്രാസുരനെ ജയിച്ചടക്കി സന്തോഷവാൻ ആഗ്രഹിച്ചു. എന്നാൽ അത് യഥാർത്ഥ
സന്തോഷമാകില്ല. ഇന്ദ്രൻ വിചാരിക്കുന്നത് ഞാനാണ് ഈ യുദ്ധത്തില് ഇത് പ്രയോഗിച്ച് വൃത്രാസുരനെ വധിച്ചു കഴിഞ്ഞാൽ ഞാൻ വിജയിച്ചു. എന്നാൽ അതൊരു വിജയമല്ല. പ്രഭുപാദർ പറയുന്നു അതൊരു യഥാർത്ഥ സന്തോഷമല്ല. വൃത്രാസുരനാണ് യഥാർത്ഥത്തിൽ ശരിയായ പ്രയോജനം ലഭിക്കുന്നത്. ബ്രഹ്മലോകത്തിന് തൊട്ടു താഴെയാണ് സ്വർഗീയങ്ങൾ. പക്ഷെ പരമോന്നതനായ ഭഗവാൻ കൃഷ്ണൻ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിന. ഇവൻ ബ്രഹ്മലോകം പ്രാപിച്ചാൽ പോലും വീണ്ടും വീണ്ടും താഴെയുള്ള ഗ്രഹങ്ങളിലേക്ക് തീർച്ചയായും വരണം. എങ്ങനെ തന്നെയായാലും ഒരുവൻ ഭഗവാനിലേക്ക് മടങ്ങുന്ന വർഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. വൃത്രാസുരനെ വധിക്കുന്നതിലൂടെ ഇന്ദ്രൻ ഒന്നും നേടുന്നില്ല. അവൻ ഈ ഭൗതിക ലോകത്തിൽ തുടരണം. വൃത്രാസുരൻ എന്തായാലും ആധ്യാത്മിക ലോകത്തിലേക്ക് പോകും. അതുകൊണ്ട് വിജയം വിധിച്ചിട്ടുള്ളത് വൃത്രാസുരനാണ്, ഇന്ദ്രനല്ല. പ്രഭാതർ തീർത്തും പറയുന്നു ഈ യുദ്ധത്തിലെ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത് വൃത്രാസുരൻ തന്നെയാണ്, ഇന്ദ്രനല്ല. ഇന്ദ്രൻ എന്താണ്? തുച്ഛമായിട്ടുള്ള ഈ ഭൗതിക ലോകം, അതിലൊരു സ്ഥാനം അല്ലെ? അതല്ല, അതിലും എത്രയോ മഹത്തരമായിട്ടുള്ളതാണ് ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്ന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് തുച്ഛമായിട്ടുള്ളതാണ് ഇന്ദ്രന്റെ സിംഹാസനം എന്ന് പറയുന്നത്. അത് ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സ്ഥാനം മാത്രമാണ് അല്ലെ? നമ്മളെ പൊളിറ്റീഷ്യന്മാരൊക്കെ ഇന്ദ്രനെയൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ സ്ഥാനമാനങ്ങൾ അല്ലെ? പൂന്താനം തിരുമേനി പറഞ്ഞത് സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നത് എന്തിനാണ്? അപ്പൊ ഇതൊക്കെ എന്താണ്? ഇന്ദ്രന്റെ പോലുള്ള ആ ഗുണങ്ങളാണ് ഈ പൊളിറ്റീഷ്യന്മാർക്ക് ഇങ്ങനെ കാണുന്നത്. എന്താണ്? അവർക്ക് എല്ലാവർക്കും ഭരിക്കണം, എല്ലാവർക്കും നേതാവാകണം, എല്ലാവർക്കും ഭരണാധികാരിയാവണം. ഇതൊക്കെ എന്താണ്? ഇന്ദ്രനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഇതൊക്കെ. ഇന്ദ്രൻ എന്താണ്? മറ്റാരും ആ ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കുവാൻ പാടില്ല അല്ലെ? എപ്പോഴും അവരെയൊക്കെ ശല്യം ചെയ്യുകയും അവരെയൊക്കെ തപസ് മുടക്കുകയും ഒക്കെ ചെയ്യും. എന്തിനാണ്? സ്ഥാനത്തിന് വേണ്ടി അല്ലെ? അപ്പോ ഈ സ്ഥാനം ഇന്ദ്രൻ എന്തോ വലിയ കാര്യമായിട്ടാണ് ഇന്ദ്രന്റെ ആ ഒരു മനസ്ഥിതി. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഒന്നുമല്ല, വളരെ തുച്ഛമാണ്. ഭഗവാന്റെ ആ ധാമത്തിൽ എത്തിച്ചേരുക എന്നത് വെച്ച് നോക്കുമ്പോൾ ഇന്ദ്രന്റെ ആ സ്ഥാനം എന്ന് പറയുന്നത് വെറും തുച്ഛമായിട്ടുള്ളതാണ്. അത് നശ്വരമായിട്ടുള്ളതാണ്, അത് അനശ്വരമല്ല അല്ലെ? എന്നാൽ ഭഗവാൻ പറഞ്ഞു യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമം. എന്റെ ലോകത്തിൽ ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നീട് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടില്ല. ഇന്ദ്രൻ എന്താണ്? വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും അല്ലെ? ക്ഷീണയെ പുണ്യയെ മർത്തനം. ഇന്ദ്രന്റെ ആ പുണ്യങ്ങളൊക്കെ ക്ഷയിച്ച് അവന്റെ ആ ഭരണം അവസാനിക്കുമ്പോൾ എന്താണ്? വേറൊരാൾ ഇന്ദ്രനായിട്ട് വരും അല്ലെ? ഇനി പറയുന്നു അടുത്ത മന്വന്തരത്തിൽ ബലിമഹാരാജാവാണ് ഇന്ദ്രനായിട്ട് വരുന്നത്. ഭഗവാൻ അനുവദിച്ചു. ബലിമഹാരാജാവിന് ചെറിയൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇന്ദ്രന്റെ പദവി അല്ലെ? അതുകൊണ്ട് ഈ ഇന്ദ്രന്റെ ഈ മന്വന്തരം കഴിയുന്നത് വരെ സുതല ലോകത്തിൽ കഴിയാനും അതിനുശേഷം ഇന്ദ്രന്റെ പദവി സ്വീകരിക്കുവാനും ഭഗവാൻ അദ്ദേഹത്തിന് ആനുകൂല്യം നൽകിയിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇന്ദ്രന്റെ പദവി എപ്പോഴും പോകുന്നതാണ്, നിസ്സാരമായിട്ടുള്ളതാണ്. എന്നാൽ വൃത്രാസുരന് ലഭിച്ചിട്ടുള്ളത് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയമാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് നാളെ നോക്കാം. പ്രത്യേകിച്ചും വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ 24 മുതൽ 27 വരെ വരുന്നതാണ്. ഓക്കെ, അപ്പൊ അത് ഞാൻ ഇന്നലെ തിരക്കായതുകൊണ്ട് ഇട്ടിട്ടില്ല. ഞാൻ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ എല്ലാവരും പഠിച്ചു വെക്കുക. ഓക്കെ, 24-ാമത്തെ. അപ്പൊ നമുക്ക് ഏകാദശി ആയതുകൊണ്ട് തന്നെ നാളെ നമുക്കത് ചൊല്ലാം കേട്ടോ. 24 മുതൽ 27 വരെയാണ് ആ പ്രാർത്ഥനകൾ വരുന്നത്. അഹം ഹരേ തവ പാദൈകമൂല ദാസാനുദാസോ ഭവിദാസ്മി ഭൂയ മനസ്മരേദാ സുപദേർഗുണാംസ്തേ ഗൃണീതവാ കർമ്മ കരോദകായ നാഗപൃഷ്ടം ന ച പാരമേഷ്ട്യം ന സർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധിരപുനർഭവം വാ സമഞ്ജസത്വാ വിരഹേയ കാംക്ഷ ഛാദപശ്ചൈവ മാതരം ഗഗാ സ്തന്യം യദാ വത്സതരാശുദാർത്ത പ്രിയം പ്രിയേവാ വിശുദം വിഷണ്ണ മനോരവിന്ദാശദൃദൃശ്യതേ ത്വാം മമോത്തമശ്ലോകജനേഷു സഖ്യം സംസാരചക്രേ ഭ്രമദസ്സ കർമ്മഭിः തന്മായാത്മാത്മജതാരകേഹേ ശാസക്തചിത്തസ്യ നനാദഭൂയ. വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. പ്രഭാതർ പറയും പലപ്പോഴും നമുക്ക് നല്ല രീതിയിൽ ഭഗവാന് പ്രാർത്ഥനകളൊന്നും അർപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ അർപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്കും അത് ചൊല്ലാം, ഭഗവാനോട് പ്രാർത്ഥിക്കാമെന്ന്.
ഓ വളരെ മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. ഇവിടെ എല്ലാവരും സംസാര ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. സംസാര തന്മായാത്മാത്മജതാരകേഹി എന്ന് നമ്മള് എല്ലാവരും ഈ സംസാര ചക്രത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത്. നമ്മുടെ കർമ്മഫലങ്ങൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. സംസാര ചക്രേ പ്രമദ സകർമ്മപി, ഇവിടെ ജനിച്ചും മരിച്ചും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്നൊക്കെ മോചനം നൽകാനായിട്ടാണ് വൃത്രാസുരൻ. അല്ലയോ എന്റെ ഭഗവാനെ, എന്റെ ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലമായി ഞാൻ ഈ ലോകത്തിലുടനീളം അലയുകയാണ്. അതുമൂലം ഞാൻ അങ്ങയുടെ പുണ്യവാന്മാരും ശ്രേഷ്ഠനുമായ ഭക്തരുടെ സഹവാസം തേടും. എന്റെ ശരീരം, പത്നി, സന്താനങ്ങൾ, ഗൃഹം എന്നിവയോടുള്ള എന്റെ ആസക്തി അങ്ങയുടെ ബാഹ്യശക്തിയുടെ വശീകരണം നിമിത്തം തുടരുന്നു. പക്ഷെ മേലില്ലാം അവ ഞാൻ ഇച്ഛിക്കുന്നില്ല. എന്റെ മനസ്സും അവബോധവും എല്ലാം തന്നെയും അങ്ങയിൽ മാത്രം ആസക്തിയുള്ളവനായി ഭവിക്കട്ടെ. വൃത്രാസുരൻ മരിക്കാൻ പോകുമ്പോഴും എന്താണ്, ഭഗവാനെ ഓർക്കുകയും ഭഗവാനോട് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് വൃത്രാസുരൻ. അപ്പൊ മനോഹരമായിട്ടുള്ളതാണ് ഈ പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥനകള് നമ്മള് പഠിച്ചു വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഞാനത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചു വെക്കുക. നമുക്ക് നാളെ ഏകാദശിയായിട്ട് ആ വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ നമുക്ക് നാളെ എടുക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, ഗ്രന്ഥരാജ की जय, दाय गौर प्रेमानंदे हरे हरे कृष्ण. वंशाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः नमः. अनंतकोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, ഗ്രന്ഥരാജ की जय, दाय गौर प्रेमानंदे हरे हरे कृष्ण. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ്, യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ ജയിക്കുന്നത് ആരാണ്? വൃത്രാസുരനാണ്. വൃത്രാസുരനെ ഇന്ദ്രൻ വധിക്കുന്നുണ്ടെങ്കിലും വൃത്രാസുരനാണ് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്. ഇന്ദ്രന് തുച്ഛമായിട്ടുള്ള ആ സ്ഥാനം ലഭിക്കുന്നു. വൃത്രാസുരനെ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനും സാധിക്കും. ഹരേ